ക്രിസ്തു ജീവിക്കുന്നവരുടെ ദൈവം. നുണയും സത്യവും കുളിക്കാൻ പോയി. മുങ്ങി നിവർന്ന സത്യം താൻ കരയ്ക്ക് അഴിച്ചു വച്ചിരിക്കുന്ന വസ്ത്രം കാണാതെ വിഷണ്ണനായി. അതിനകം തന്നെ നുണ സത്യത്തിൻ്റെ മേലങ്കിയും ധരിച്ച് സഞ്ചാരം തുടങ്ങിയിരുന്നു. സത്യം നഗ്നനായി കുളത്തിൽ തന്നെ. കഥകൾ കൂട്ടിക്കെട്ടി തിന്മയെ നന്മയായും അസത്യത്തെ സത്യമായും അലങ്കരിച്ചെടുക്കുന്ന കാലമാണിത്. നിയമാവർത്തന പുസ്തകത്തിലെ മോശയുടെ നിയമത്തിന് ചുവട് പിടിച്ച് സദുക്കായർ കഥ മെനയുന്നതും സാഹചര്യത്തിൽ നിന്ന് ചേർന്ന സന്മാർഗിക വിഷയങ്ങൾ കൂട്ടിയിണക്കി ക്രിസ്തുവിനെ കെണിയിൽപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതുമാണ് രംഗം. വാക്കിൽ കൊടുക്കുന്ന ലോകമാണ് അന്നും ഇന്നും. ദൈവദൂഷണത്തിൻ്റെ ലേബൽ ചാർത്തി മനുഷ്യപുത്രനെ കുടുക്കുവാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ചിലപ്പോഴെങ്കിലും അബദ്ധധാരണകളെ നാം സത്യമായി തെറ്റിദ്ധരിക്കാറുണ്ട്. ദൈവവചനവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി വചനത്തെ വളച്ചൊടിക്കുന്നതാണ് തെറ്റായി ഭവിക്കുന്നത്. കഥയിൽ ഉറങ്ങുന്ന സത്യത്തെ വേർതിരിച്ചെടുക്കാനല്ല ക്രിസ്തു ശ്രമിക്കുന്നത്. പിന്നെയോ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും ഭണ്ഡാകാരമായ തിരുവചനത്തെ അവൻ കൂട്ടുപിടിക്കുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 6-ാം വാക്യത്തിൻ്റെ പിൻബലത്തോടെ താൻ ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണെന്ന് അവൻ സ്ഥാപിക്കുന്നു. അവൻ പറയുന്നു, ഞാൻ അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. ഏറെ പറഞ്ഞു കേട്ടൊരു കഥയുണ്ട്. ഒരു സന്യാസിക്ക് ഒരിക്കൽ ഒരു ദർശനം ലഭിച്ചു. ഗ്രാമത്തിലെ കുളത്തിൽ നിന്നും വെള്ളം കുടിക്കുന്നവർക്ക് ഭ്രാന്ത് പിടിപെടും. അദ്ദേഹം നാടുനീളെ അത് പറഞ്ഞു. ഇത്രനാളും ധ്യാനത്തിലായിരുന്ന സന്യാസിയുടെ ശബ്ദം അവരെ അലോസരപ്പെടുത്തി. എല്ലാവരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. പിന്നെ അദ്ദേഹവും ഒരു കവിൾ കുടിച്ച് അവരെ പോലെ നോർമലായി. ഇന്ന് ലോകത്തിൽ നടമാടുന്നത് മറ്റെന്താണ്? ആടിനെ പട്ടിയായും പട്ടിയെ പേപ്പട്ടിയായും മാറ്റി തല്ലിക്കൊല്ലുന്നു. ചാനൽ ചർച്ചകളിൽ സത്യം നഗ്നനായും നുണ ആഡംബരത്തോടെയും പ്രദർശിക്കപ്പെടുന്നു. കുഴിച്ചു മൂടപ്പെടുന്ന സത്യങ്ങൾ പ്രവാചക ശബ്ദത്തിന് കാതോർക്കുന്നു. നോമ്പുകാലം വചനപാരായണത്തിൻ്റെ കാലമാക്കാം. വചനമാകുന്ന സത്യത്തെ നമുക്ക് സ്വീകരിക്കാം. അപരനിലെ നന്മയെ നന്മയായി സ്വീകരിക്കുവാൻ കൃപയേകണമേ എന്ന പ്രാർത്ഥനയോടെ ആമേൻ. ദൂതുമായി ദിവ്യദൂതുമായി വന്നു വാഴുദയാനിധേ. ദൂതുമായി ദിവ്യദൂതുമായി വന്നു വാഴുദയാനിധേ. രൂപമായി ദിവ്യരൂപമായി വന്നു വാഴുദയാനിധേ. രൂപമായി ദിവ്യരൂപമായി വന്നു വാഴുദയാനിധേ. ദൈവമേ നിന്നിലൊന്നു ചേരുവാൻ പരമേക നൽദയാനിധേ. ശാന്തിയായി ദിവ്യശാന്തിയായി വന്നു വാഴുദയാനിധേ. ശാന്തിയായി ദിവ്യശാന്തിയായി വന്നു വാഴുദയാനിധേ. ശോഭയായി ദിവ്യശോഭയായി വന്നു വാഴുദയാനിധേ. ശോഭയായി ദിവ്യശോഭയായി വന്നു വാഴുദയാനിധേ. ദൈവമേ
സർവമായി നവ്യമാർഗമായി വന്നു വാഴുദയാനിധേ മാർഗമായി നവ്യമാർഗമായി വന്നു വാഴുദയാനിധി സർവമായി എൻ്റെ സർവമായി വന്നു വാഴുദയാനിധേ സർവമായി എൻ്റെ സർവമായി വന്നു വാഴുദയാനിധി ദൈവമേ നിന്നിലൊന്നു ചേരുവാൻ വരമേക ദയാനിധേ ദൈവമേ നിന്നിലൊന്നു ചേരുവാൻ വരമേക ദയാനിധി ദൈവമേ